Hello viewers, welcome back to another video from Joyful Life. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങൾ ആഫ്റ്റർ എ ലോങ് ടൈം കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളുടെ കൊച്ചു ഫാമിലി ഒരു ട്രിപ്പ് പോയി. ഞങ്ങൾ പോയത് കോട്ടയത്ത് കുമരകം എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി നാളത്തെ ഇടവേളയ്ക്ക് ശേഷം പോകുന്ന കാരണം തന്നെ കുഞ്ഞുങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നത് ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാതെയാണ് പോയത്. കാരണം ഒത്തിരി നാൾ കൂടി പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ അവിടെ പുറത്ത് പോയി തന്നെ ലഞ്ച് കഴിക്കാം എന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്. ഇത് KTDCയുടെ വാട്ടർ സ്കേപ്സ്, KTDCയുടെ റെസ്റ്റോറൻറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരു വിശാലമായ സ്ഥലം, ലോൺ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, പുൽമേടുകളാണ്. അപ്പോൾ അത് കാഴ്ചയ്ക്ക് വളരെ അതിമനോഹരമാണ്. ഇപ്പോൾ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഇത് വേമ്പനാട് കായലാണ്. ആ കായലിലോട്ട് ഇറങ്ങിയാണ് റെസ്റ്റോറൻറ്റ് അവർ ബിൽഡ് ചെയ്തിരിക്കുന്നത്, പണിതിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വിശാലമായ കായലും അതിലെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തന്നെ നമുക്ക് ഭക്ഷണവും ആസ്വദിക്കാം. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ട് പുറത്തോട്ട് ഇറങ്ങി അവരെ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട്. അപ്പോൾ അവർ വളരെയധികം എക്സൈറ്റഡ് ആണ്, അവർ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ ട്രിപ്പ്. പിന്നെ ഈ കോവിഡ് സീസൺ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും വലിയ തിരക്കുകളൊന്നുമില്ല. അപ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകാൻ സേഫായിരുന്നു ആ സമയത്ത്. അപ്പോൾ അതിലെ കാഴ്ചകളിലേക്ക് അവർ എൻജോയ് ചെയ്യുന്നതും അവിടുത്തെ പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളും ഒക്കെ നിങ്ങൾ കാണും. ഇതിപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനിടയ്ക്കും എൻ്റെ ശ്രദ്ധ കുഞ്ഞതിലേ പോകുന്നുള്ളതാണ്. അതാണ് ക്യാമറയും കുഞ്ഞിൻ്റെ പുറകെ പോകുന്നത്. ചിന്താവിഷ്ടയായ ശ്യാമള സിനിമയ്ക്കകത്ത് പറയുന്നത് പോലെ മോഡൽ വെള്ളത്തിലോട്ട് ചാടട്ടെ, കൂടുതൽ ക്യാമറയും ചാടട്ടെ എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അവസ്ഥ. ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വിശാലമായ സ്ഥലമൊക്കെ കണ്ടപ്പോൾ കുഞ്ഞുങ്ങൾ ഓടി കളിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് നേരെ ബേർഡ് സാഞ്ചുറിയാണ്, കുമരകം ബേർഡ് സാഞ്ചുറി. ദേശാടന പക്ഷികളാണ് അവിടെ വരുന്നത്. അപ്പോൾ റോമിംഗ് ബേർഡ്സ് ഇവിടെ സീസണാണോ എന്നുള്ളതൊക്കെ അവിടെ ചെല്ലുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ റിനോവേഷൻ വർക്ക്സൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കാണാൻ സാധിക്കും പുതിയ പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. വളരെ ഭംഗിയാണ് ഇതൊക്കെ നേരിട്ട് കാണാൻ. ഇപ്പോൾ ഞങ്ങൾ ബേർഡ് സാഞ്ചുറിയിലെത്തി. അപ്പോൾ ഒരു ഓഫീസിൽ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഇപ്പം ദേശാടന പക്ഷികളുടെ സീസൺ അല്ല. അപ്പോൾ നമ്മൾ
നമ്മൾ സാഞ്ചുറിയിൽ കൂടെ ഒത്തിരി യാത്ര ചെയ്താലും നമുക്ക് ഒത്തിരി ബേഡ്സിനൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് അതിലും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ബോട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ നമുക്ക് കായലിൽ കൂടെ സഞ്ചരിക്കുകയും ചെയ്യാം, അതുപോലെ കായലിൽ ഇതുപോലെ റോമിംഗ് ബേഡ്സ് ദേശാടന പക്ഷികൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാണുകയും ചെയ്യാം എന്നൊരു ഓപ്ഷൻ അവർ തന്നെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കതൊരു ബെറ്റർ ഓപ്ഷനായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ ബോട്ടിങ്ങിനായിട്ട് പോവുകയാണ്. എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് മീനച്ചിലാറും വേമ്പനാട് കായലും തമ്മിൽ ചേരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഓളങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയാണ്, ഭയങ്കര ബോട്ട് ഭയങ്കരമായിട്ട് ആടും. അപ്പോൾ അങ്ങനൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ആ ബൗണ്ടറി കൂടെ ഒക്കെ ഒന്ന് യാത്ര ചെയ്ത് തിരിച്ചു പോരുകയാണ്. ഞങ്ങളുടെ കൊച്ച് കുമരകം ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിക്ക് മഴവില്ല് കണ്ടു, റെയിൻബോ. നമുക്കറിയാം കുഞ്ഞുങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് റെയിൻബോ. അപ്പോൾ അതോടെ കണ്ടപ്പോഴത്തേനും കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പി. അപ്പോൾ ഞങ്ങളുടെ ട്രിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ മനോഹര